ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാനിപ്പൂരിയാണ് കേട്ടോ. പാനിപ്പൂരി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് റവയാണ് എടുത്തേക്കുന്നത്, കുറച്ച് ഉപ്പ്, കുറച്ച് മൈദയും ചേർക്കുന്നുണ്ട്. ഇത് അളവ് പറയാത്ത, ഓരോരുത്തർക്കും ആവശ്യത്തിന് എത്ര പാനിപ്പൂരി വേണമെന്ന് വെച്ചാൽ അതിനുള്ളത് അവനവൻ്റെ ആവശ്യത്തിന് എടുത്താൽ മതി. അതുകൊണ്ട് ഞാനിപ്പോൾ അളവൊന്നും പറയുന്നില്ല, ഞങ്ങൾക്ക് ഇത് കുറച്ച് മതി. അപ്പം അതിൻ്റെ ഒരു അളവ് കണക്കാക്കി എടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് സാദാ പച്ചവെള്ളം ഒഴിച്ചാണ് കുഴക്കുന്നത്. റവയാണ് കൂടുതൽ വേണ്ടത്. അതിന് നമ്മൾ കുഴച്ച് വരുമ്പോൾ ഒരു മയം വരുന്നില്ലെങ്കിൽ കുറച്ച് മൈദയും കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് നല്ല പൂരിയുടെ പാകത്തിന് കുഴച്ചെടുക്കണം. പൂരി കുഴക്ക വാളമ്പുളി നല്ലോണം ഞരടി പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. ഈന്തപ്പഴം കുരു കളഞ്ഞെടുത്തതാണ്. അപ്പം ഈ ഈന്തപ്പഴം ഈ പുളിവെള്ളത്തിൽ ഇട്ടൊന്ന് വേവിച്ചെടുക്കണം നല്ലോണം. തിളച്ച് വേഗം 10 മിനിറ്റ് സമയമെടുക്കും. ഇപ്പം ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് വാങ്ങി മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം. ഇപ്പം ഈന്തപ്പഴം പുളിവെള്ളത്തിൽ വേവിച്ചത് നമ്മളിതിൽ കുറച്ച് ലേശം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പാത്രത്തിലോട്ടാക്കാം. ഇത് കാന്താരിമുളകും ഉപ്പും ഇഞ്ചി കറിവേപ്പിലയും ഇത് നമ്മളൊന്ന് അരച്ചെടുക്കുന്നുണ്ട് പാനിയാക്കാൻ. അപ്പോൾ ചിലരിത് പൊതിന ഇലയോ മല്ലി ഇലയോ ഒക്കെ അരച്ച് ചേർക്കും. അപ്പോൾ ആ വെള്ളത്തിനൊരു പച്ചക്കളർ കിട്ടും. ഞങ്ങൾക്കിപ്പം ഈ മല്ലി ഇലയുടെ ചുവ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മല്ലി ഇല എടുക്കുന്നില്ല. മല്ലി ഇലയും പൊതിന ഇലയും ആ വെള്ളം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇതാണ് ഇലയ്ക്ക് പകരം കറിവേപ്പില എടുത്തേക്കുന്നത്. ഇത് നമ്മളൊന്ന് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ പൂരിക്ക് കുഴച്ച് വെച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആണോ ഓയിൽ? ഓയിലാണെങ്കിൽ ഓയിൽ, വെളിച്ചെണ്ണയാണോ വെളിച്ചെണ്ണ, അത് ഒഴിച്ച് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് വെക്കണേ. ഞാൻ എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യുന്ന കാണിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മളിത് ഷേപ്പിൽ മുറിച്ചെടുക്കാൻ വേണ്ടി ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കറി കൂട്ടുന്ന കോപ്പപാത്രം പോലത്തെ ചെറുതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഷേപ്പിൽ മുറിച്ചെടുക്കും. നമ്മൾ എണ്ണ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഓരോന്ന് പെറുക്കി ഇടുന്നുണ്ട് കേട്ടോ. നല്ലോണം പുള്ളി പെട്ടെന്ന് പുള്ളി വരും. കുഴച്ച് ഒത്തിരി സമയം വെക്കണമെന്നൊന്നുമില്ല. അന്നേരം ഉണ്ടാക്കിയാലും ഇതിങ്ങനെ പൊള്ളിച്ച് വരും കേട്ടോ. നല്ലോണം ഒന്ന് തിരുമ്മി കുഴയ്ക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കർണാടകയിലൊക്കെ പോയാൽ എപ്പോഴും കാണാം എല്ലാ വഴിയരികിലും ഇങ്ങനെ പാനിപ്പൂരി വിൽക്കുന്നത്. നല്ല രസമാണ് അത് മേടിച്ച് തിന്നാൻ. ഇപ്പം എല്ലാവരും പാനിപ്പൂരി ഉണ്ടാക്കി തിന്നണം. ഇത് ഉണ്ടാക്കുമ്പോൾ നല്ല രസം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കും. ഒരു കുഞ്ഞു ബൗളിൽ തന്നെ കുറേ കിട്ടും. ഒരുപാട് പൊടിയൊന്നും വേണ്ട ഇതുണ്ടാക്കണമെങ്കിൽ. പണി എളുപ്പമാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന്. നമ്മൾ കോരി എടുക്കുവാണേ. അപ്പം നമ്മുടെ പാനിപ്പൂരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വയ്ക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഉള്ളൊന്ന് തട്ടി പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ
ഈന്തപ്പഴം അരച്ച് വെച്ചത് ആക്കണം. ഇനി അതിൻ്റെ കൂടെ ചെറിയുള്ളിയും കൂടി അരച്ച് അരിഞ്ഞിടുന്ന ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയുള്ളി കൂടി അരിഞ്ഞിട്ട് ഈന്തപ്പഴത്തിൻ്റെ കൂടെ കൂട്ടി തിന്നാലും നല്ലതാണ്. എന്നിട്ട് ഇതിൽ മുക്കിയിട്ട് തിന്നണം. എന്നിട്ട് ബാവ് എന്ന് പറയണം.